മറ്റൊരുവനെ സ്വന്തമാക്കാൻ പ്രണയിച്ച കാമുകനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മ. കേരളക്കാരെ ഏറെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഷാരോൺ കൊലപാതകം. സൈനികന്റെ വിവാഹാലോചന വന്നതോടെ നീണ്ട നാളത്തെ ശ്രമത്തിനൊടുവിൽ കാമുകനായ ഷാരോണിനെ ഗ്രീഷ്മ വിഷം കൊടുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഇതാ ഗ്രീഷ്മയെ തേടി എത്തിയിരിക്കുകയാണ് ഈ ദുഃഖവാർത്ത. ഷാരോൺ രാജനെ കൊലപ്പെടുത്തിയ പ്രതി ഗ്രീഷ്മയുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന സൈനികൻ വിവാഹിതനായി. കേസിന്റെ കുറ്റപത്രം പോലീസ് നൽകിയ ദിവസത്തിനോടടുത്തായിരുന്നു സൈനികന്റെ വിവാഹവും. കേസിൽ സൈനികനും സാക്ഷിയാണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന സൈനികനുമായുള്ള വിവാഹം നടക്കാൻ കാമുകനായിരുന്ന ഷാരോണിനെ ഗ്രീഷ്മ കൊലപ്പെടുത്തുകയായിരുന്നു. നാഗർകോവിൽ ജില്ലയിലാണ് സൈനികന്റെ താമസം. ഗ്രീഷ്മയുടെയും സൈനികന്റെയും വീട്ടുകാർ തമ്മിൽ 30 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഷാരോൺ കൊലക്കേസ് ചർച്ചയായതോടെ തന്നെ ഗ്രീഷ്മയുമായുള്ള വിവാഹത്തിൽ നിന്നും സൈനികന്റെ കുടുംബം പിന്മാറിയിരുന്നു. സൈനികനെ കൊലയിൽ പങ്കുണ്ടോ എന്നറിയാൻ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. ഗ്രീഷ്മയുടെ പ്രണയ വിഷയത്തിൽ പ്രതിശ്രുതവരനായിരുന്ന സൈനികന് പങ്കില്ലെന്ന നിഗമനത്തിലേക്ക് തിരുവനന്തപുരം റൂറൽ പോലീസ് ക്രൈംബ്രാഞ്ച് എത്തിയിരുന്നു. ജമ്മുവിൽ നിന്നും പറന്നെത്തി ജില്ലാ ക്രൈംബ്രാഞ്ചിന് നാഗർകോവിലെ സൈനികൻ മൊഴി നൽകിയിരുന്നു. ഷാരോണിനൊപ്പം ഗ്രീഷ്മ തൃപ്പരപ്പിൽ താമസിച്ചതിനെ കുറിച്ചും അറിയില്ല. ഗ്രീഷ്മയുമായുള്ള കല്യാണത്തിൽ നിന്നും പിന്മാറിയെന്നും പുതിയ വിവാഹാലോചനകളുടെ തിരക്കിലാണെന്നും സൈനികൻ പോലീസിനെ അറിയിച്ചിരുന്നു. ഇത് ശരിവെക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സൈനികന്റെ വിവാഹം കഴിഞ്ഞ വാർത്ത അറിഞ്ഞ ഗ്രീഷ്മ പൊട്ടിക്കരഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ കുടുംബവുമായി അടുപ്പമുള്ള ചില ബന്ധുക്കൾ വിവാഹം കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകൾ നിഷേധിക്കുന്നുണ്ട്. ബന്ധുക്കളെ പോലും അറിയിക്കാതെയായിരുന്നു വിവാഹം നടന്നതെന്ന് സംശയമുണ്ട്. ഷാരോൺ കൊലപാതക കേസിൽ നാഗർകോവിലിലെ സൈനികന് ബന്ധമുണ്ടോ എന്ന് ഉറപ്പിക്കാനാണ് നോട്ടീസ് നൽകി ജമ്മു കാശ്മീരിൽ നിന്നും ഇയാളെ ജില്ലാ ക്രൈംബ്രാഞ്ച് വിളിച്ചു വരുത്തിയത്. ക്രൈംബ്രാഞ്ചിന്റെ നോട്ടീസ് കൈപ്പറ്റി കമാൻഡിംഗ് ഓഫീസറുടെ അനുമതി വാങ്ങിയാണ് സൈനികൻ നാഗർകോവിലിലെ തറവാട് വീട്ടിലെത്തിയത്. അതിനുശേഷം പിതാവിനൊപ്പം റൂറൽ SP ഓഫീസിലെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരുന്നു. സൈനികന്റെ മൊഴി പ്രകാരം ഗ്രീഷ്മയ്ക്ക് ഷാരോണുമായി അടുപ്പമുണ്ടായിരുന്നത് അറിയില്ലായിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞത്. ബന്ധുവഴി വന്ന വിവാഹാലോചന വിശദമായി അന്വേഷിച്ച ശേഷമാണ് ഉറപ്പിച്ചത്. നല്ല കുടുംബം, പെൺകുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം, മോശമല്ലാത്ത സാമ്പത്തികം, ഇതൊക്കെയാണ് വിവാഹം ഉറപ്പിക്കാൻ ഘടകമായി മാറിയത്. ജാതക കൈമാറ്റൽ ചടങ്ങിന് ശേഷം ദിനവും ഫോണിൽ സംസാരിച്ചിരുന്നു. അന്നൊന്നും അസ്വാഭാവികത തോന്നിയില്ല. ഷാരോണിന്റെ മരണശേഷം യൂട്യൂബ് വഴിയാണ് കാര്യങ്ങൾ അറിഞ്ഞത്. പിന്നീട് TV ന്യൂസിലും കാര്യങ്ങൾ അറിഞ്ഞു. ഇതിനിടയിൽ ഗ്രീഷ്മയെ ബന്ധപ്പെട്ടുവെങ്കിലും വാർത്തകളിൽ വരുന്നത് സത്യമല്ലെന്ന് വാദിക്കാനാണ് അവൾ ശ്രമിച്ചത്. പിന്നീട് ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. അതോടെ ആ അധ്യായം അടഞ്ഞുവെന്നായിരുന്നു മൊഴി. ഗ്രീഷ്മ ഷാരോണുമായി തൃപ്പരപ്പിൽ പോയ ദിവസവും സൈനികനെ വിളിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ഇടയ്ക്ക് ലീവിന് വന്നപ്പോൾ പുറത്തുവെച്ച് നേരിൽ കണ്ടിരുന്നതായും സൈനികൻ സമ്മതിച്ചിരുന്നു. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഷാരോണിനെ അറിയില്ലെന്ന് മാത്രമല്ല ഇവർ തമ്മിലെ അടുപ്പവും സൈനികൻ അറിഞ്ഞിരുന്നില്ലെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ഗ്രീഷ്മയെ തെളിവെടുപ്പിന്റെ ഭാഗമായി ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘം തമിഴ്നാട്ടിലെത്തിച്ച വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഇവർ തൃപ്പരപ്പിൽ താമസിച്ച വിവരം സൈനികൻ അറിഞ്ഞത്. ഗ്രീഷ്മയും ഷാരോണും പലതവണ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഷാരോണിന് കീടനാശിനി കലർത്തിയ കഷായം നൽകിയ 2022 ഒക്ടോബർ 14 രാവിലെ 7:35 മുതൽ ലൈംഗിക ബന്ധത്തിനായി വീട്ടിലേക്ക് വരാൻ ഗ്രീഷ്മ തുടർച്ചയായി നിർബന്ധിച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. 14 രാവിലെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് ഫോണിലൂടെയും ചാറ്റിലൂടെയും പലതവണ പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ പോയതെന്നാണ് ഷാരോൺ ബന്ധുവിനോട് പറഞ്ഞിരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.